Daily question number 5. A client is scheduled for a barium swallow. The nurse should, option 1, ask the client about allergy to iodine. Option 2, ensure a laxative is ordered after the test. Option 3, give only clear fluid on the day of the test. Option 4, administer cleansing enema before the test. ബേരിയം സാലോ എക്സാമിനേഷൻ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്ന ഒരു പേഷ്യൻറ്റിന് നേഴ്സ് എന്ത് കാര്യമാണ് ചെയ്യേണ്ടത്? ആദ്യത്തെ ഓപ്ഷൻ, നമ്മൾ പേഷ്യൻറ്റിനോട് അയഡിനോട് അലർജി ഉണ്ടോ എന്ന് ചോദിക്കുക. രണ്ടാമത്തെ ഓപ്ഷൻ, നമ്മൾ ടെസ്റ്റിന് ശേഷം പേഷ്യൻറ്റിന് ലാക്സേറ്റീവ് ഓർഡർ ചെയ്യുക. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ടെസ്റ്റ് ചെയ്യുന്ന ആ ഡേയിൽ നമ്മൾ ക്ലിയർ ഫ്ലൂയിഡ്സ് മാത്രം കൊടുക്കുക. നാലാമത്തെ ഓപ്ഷൻ, ക്ലെൻസിങ് എനിമ നമ്മൾ ടെസ്റ്റിന് മുമ്പ് അഡ്മിനിസ്റ്റർ ചെയ്യുക. ഓപ്ഷൻ 2, ensure a laxative is ordered after the test. ഇതാണ് കറക്റ്റ് ആൻസർ. ബേരിയം വിൽ ഹാർഡൻ ആൻഡ് മേ ക്രിയേറ്റ് ആൻ ഇമ്പാക്ഷൻ. എ ലാക്സേറ്റീവ് ആൻഡ് ഇൻക്രീസ്ഡ് ഫ്ലൂയിഡ് പ്രൊമോട്ട് ദ എലിമിനേഷൻ ഓഫ് ബേരിയം നമ്മൾ പേഷ്യൻറ്റിന് കൊടുക്കുന്നത് മൂലം പേഷ്യൻറ്റിന് സ്റ്റൂള് ഹാർഡാവുകയും ഡ്രൈ ആവുകയും അത് പാസ് ചെയ്യാതിരിക്കുകയും ചെയ്യുന്നു. ആ ഒരു കണ്ടീഷനിൽ അതിനെയാണ് നമ്മൾ ഇമ്പാക്ഷൻ എന്ന് പറയുന്നത്. ലാക്സേറ്റീവ്സും ഫ്ലൂയിഡും ഇൻക്രീസ് ചെയ്യുന്നതിലൂടെ ബേരിയത്തിൻ്റെ എലിമിനേഷൻ പ്രൊമോട്ട് ചെയ്യാൻ കഴിയും. എ ബേരിയം സാലോ ഓൾസോ കാൾഡ് ആൻ ഈസോഫാഗോഗ്രാം. നമ്മൾ ബേരിയം സാലോയുടെ മറ്റൊരു പേരാണ് ഈസോഫാഗോഗ്രാം. ഈസ് ആൻ ഇമേജിംഗ് ടെസ്റ്റ് ദാറ്റ് ചെക്ക് ഫോർ ദ പ്രോബ്ലംസ് ഇൻ യുവർ അപ്പർ GI ട്രാക്ട്. അപ്പർ GI ട്രാക്റ്റിലെ പ്രോബ്ലംസ് ചെക്ക് ചെയ്യുന്നൊരു ഇമേജിംഗ് ടെസ്റ്റാണ് ബേരിയം സ്വാലോ എന്ന് പറയുന്നത്. യുവർ അപ്പർ GI ട്രാക്ട് ഇൻക്ലൂഡ് യുവർ മൗത്ത്, ബാക്ക് ഓഫ് ദ ത്രോട്ട്, ഈസോഫാഗസ്, സ്റ്റൊമക്ക് ആൻഡ് ഫസ്റ്റ് പാർട്ട് ഓഫ് യുവർ സ്മോൾ ഇൻറ്റസ്റ്റൈൻ. അപ്പർ GI ട്രാക്റ്റിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന പാർട്ടുകളെന്ന് പറയുന്നത് മൗത്ത്, ബാക്ക് ഓഫ് ത്രോട്ട്, ഈസോഫാഗസ്, സ്റ്റൊമക്ക് ആൻഡ് സ്മാൾ ഇൻറ്റസ്റ്റൈൻ്റെ ഫസ്റ്റ് പാർട്ട് ഇതൊക്കെയാണ്. ദ ടെസ്റ്റ് യൂസസ് എ സ്പെഷ്യൽ ടൈപ്പ് ഓഫ് എക്സ്റേ കാർഡ് ഫ്ലൂറോസ്കോപ്പി. ഈ ടെസ്റ്റ് നമ്മൾ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ഒരു സ്പെഷ്യൽ ടൈപ്പ് ഓഫ് എക്സ്റേയിലൂടെയാണ് ചെയ്യുന്നത്. അതിനെ ഫ്ലൂറോസ്കോപ്പി എന്നാണ് പറയുന്നത്.